ഹലോ ഫ്രണ്ട്സ്, വണ്ടർലസ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കുറച്ചധികം ദിവസങ്ങളായിട്ട് സഫാരിയുടെ വീഡിയോസ് ആയിരുന്നു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മളിതാ ഒരു ട്രക്കിംഗ് എടുത്തേക്കുവാണ്. ബോർഡർ ഹൈക്കിംഗ് ആണ് പേര്, ടൈഗർ റിസർവിലും. നമ്മൾ നേരത്തെ പോയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് മറ്റൊരു വഴി കൂടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. എന്താണേലും ഇന്ന് എൻ്റെ കൂട്ടത്തിലുള്ളത് സ്വപ്നസഞ്ചാരി എന്ന് പറയുന്ന ചാനലിലെ സുബിൻ ചേട്ടനാണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് തുടങ്ങുന്നത് രാവിലെ 8 മണിക്കാണ്. 8 മണി മുതൽ 5 മണി വരെയാണ്. അപ്പം ഞങ്ങളെ പോകാനെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഒപ്പം 3 ഗാർഡുമാരുണ്ട്. അപ്പം തന്നെ ബെൽജിയത്തിൽ നിന്ന് വന്നൊരു ബ്രോ ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും. ഇത്രയും പേരാണ് ഇന്ന് നമ്മൾ കാട്ടിനുള്ളിലേക്ക് പോകുന്നത്. എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എനിവേ നമുക്ക് പോയി നോക്കാം. അപ്പം ഞങ്ങളുടെ ഒപ്പം നിങ്ങളെയും ക്ഷണിക്കുകയാണ്. നമ്മൾ പോകല്ലേ? വാ, പോയേക്കാം. അപ്പോൾ ഇതാ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ പോയിട്ടുള്ളതാണ്. ബ്രാൻഡി പാറയ്ക്കാണ് പോകുന്നത്. രാവിലെ 8 മണിക്ക് തുടങ്ങി 5 മണി വരെയാണ് ട്രക്കിംഗ് ഉണ്ടാവുക. ഹൈക്കിംഗ് ആണ്. നമ്മൾ പോകുന്നത് തമിഴ്നാടിൻ്റെ ബോർഡറിലേക്കാണ്. എന്താണേലും നമുക്ക് പുതിയ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. കാടാണ്, നമുക്കങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും പ്രതീക്ഷയോടെ നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ ഈ പാക്കേജ് വരുന്നത് 2000 രൂപയാണ്. 2000 രൂപയിൽ മിനിമം 2 പേരുണ്ടാവണം. ഒരാൾക്കാണ് 2000 രൂപ വരുന്നത്. അതിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ ലഞ്ച്, കുറച്ച് ഫ്രൂട്ട്സ് ഇതൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. മറ്റേ ന്യൂട്ടൺ അവർ വന്നപ്പോഴും ആനയൊന്നും കിട്ടിയില്ല. അവർ അവിടെ എല്ലാം നടന്ന് കരടിയൊക്കെ ഉള്ള സ്ഥലമല്ലേ. ആനപ്പിണ്ണം കിടപ്പുണ്ടല്ലോ. $925 ചതുരശ്ര സ്ക്വയർ കിലോമീറ്റർ ഉള്ള വനത്തിൽ നമ്മൾ രാവിലെ 8 മുതൽ വൈകുന്നേരം 5 മണി വരെ 14 കിലോമീറ്റർ മാത്രമാണ് കവർ ചെയ്യുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കുറേയധികം മൃഗങ്ങളെ കാണാൻ പറ്റും. പിന്നെ അടുത്തിടയ്ക്കൊക്കെ മഴയായതുകൊണ്ട് തന്നെ മൃഗങ്ങളെല്ലാം ഉൾക്കാട്ടിലേക്കാണ്. നമ്മൾ പോകുന്ന വഴി കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇത് ആന കുത്തിമറിച്ചാണോ അതോ പന്നിയുടെ പരിപാടിയാണോ? കാട്ടുപന്നി അല്ലേ? നമ്മളപ്പം ബെൽജിയത്തു നിന്ന് വന്നൊരു ബ്രോ ഉണ്ട് കേട്ടോ. പുള്ളി പറയുന്ന പകുതി കാര്യങ്ങളും മനസ്സിലാവുന്നൊന്നുമില്ല, എങ്കിൽ പോലും ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കൊരു കാട്ടുപോത്തിൻ്റെ കൂട്ടത്തെ കാണാൻ പറ്റി. പക്ഷേ നമ്മുടെ സൗണ്ട് കേട്ടത് അതുങ്ങൾ ഉള്ളിലേക്ക് കയറിപ്പോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ലൊരു വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല. ഒരു 3-4 ഉണ്ടായിരുന്നു. എനിവേ നമുക്ക് നോക്കാം ഇനിയുള്ള യാത്രയിൽ കിട്ടുമെന്നുള്ളത്. കുറച്ചുകൂടെ ഓപ്പൺ ഏരിയ ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയാണ്. പക്ഷേ ഇതിപ്പോൾ പറ്റിയില്ല. എനിവേ നമുക്ക് നോക്കാം. നമ്മുടെ തൊട്ട് മുകളിലായിട്ട് സാമ്പാടിയറിൻ്റെ കൂട്ടത്തെ കാണാം. പക്ഷേ എത്രമാത്രം നമുക്ക് വിഷ്വലൈസ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുങ്ങൾ സൗണ്ട് കേൾക്കുന്ന ഉടനെ ഓടും. ഇനി നമുക്ക് നോക്കാം. നമ്മളിതാ ഇവിടാണ് സാമ്പാടിയർസിനെ കണ്ടേ. പക്ഷേ അതുങ്ങൾ ഉള്ളിലേക്ക് ഓടിപ്പോയി. നമുക്ക് നല്ലൊരു വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല. അടിപൊളി. കയ്യിൽ ട്രൈപോഡും ക്യാമറ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിനകത്തൂടെ ഈ വഴി കൂടെ ഇറങ്ങാൻ പറ്റുമല്ലോ കേട്ടോ. എന്താണേലും വെള്ളത്തിലെങ്ങാനും പോയാൽ തീർന്നു. അതുകൊണ്ട് നമുക്ക് നേരെ നടന്നിറങ്ങാം കേട്ടോ. വെള്ളത്തിൽ കൂടെ നടന്ന് നമുക്ക് അക്കരെ കയറാം.
നമ്മൾ ഇതാ നടന്നതാ പെരിയാറിലെ വെള്ളം കയറി കിടക്കുന്ന ഒരു ഏരിയയിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ പേര് നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട്. മരത്തിൻ്റെ പകുതി മുക്കാലും വെള്ളമാണ്. കഴിഞ്ഞ തവണ നമ്മൾ വന്നതൊന്നും ഈ റൂട്ടിൽ കൂടെ അല്ലായിരുന്നു കേട്ടോ. ഇത് പുതിയൊരു റൂട്ടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യാത്ര ബെനിഫിറ്റാണ്. നമുക്ക് ഓരോ കാട്ടിൽ പോകുമ്പോഴും ഓരോ തവണ പോകുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണല്ലോ ഉണ്ടാവുക. തീർച്ചയായിട്ടും ഓരോ പുതുവഴികൾ തേടി പോകുമ്പോഴത്തേനും നമുക്ക് പുതുതായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണത്. തീർച്ചയായിട്ടും പൊളി ഏരിയ. നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമല്ലേ. എന്ത് രസമാണ് നോക്കി ഇവിടെ കാണാനല്ലേ. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നല്ല ഒഴുക്കുണ്ട് വെള്ളം. അടിപൊളിയൊരു ക്ലൈമറ്റ്. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇതുപോലെ ആനപ്പിണ്ടം കാണാറുണ്ട്. പക്ഷേ കുറച്ച് പഴകിയതാണെന്ന് തോന്നുന്നു. ഇത് കഴിക്കാൻ കൊള്ളുമല്ലോ. ഇല്ല കഴിക്കുന്നു. ഇതുണ്ടോ ആനയുടെ കാൽപ്പാടാണ്. കഴിഞ്ഞ തവണ നമുക്ക് ഈ ഏരിയയിൽ നിന്നായിരുന്നു ആനയെ കണ്ടത്. ഒരു കുട്ടിയാന അടക്കം 4-5 ആനകളെ നമ്മൾ കണ്ടിരുന്നു. അവിടെ കാര്യങ്ങളുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ. വെള്ളിയിരിപ്പുണ്ട്. അവിടെ നിന്ന് പ്രകാശം അടിക്കുന്നുണ്ട്. നമുക്ക് ഏടിയെടുത്താലും കിട്ടാൻ സാധ്യതയില്ല. എന്നിവ നമുക്ക് നോക്കാം. നമുക്ക് കരിങ്കുരങ്ങിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല. പകരം നമുക്കൊരു മലയണ്ണാനെ കിട്ടിയിട്ടുണ്ട്. വളരെ മനോഹരമാണ് കേട്ടോ ഇവയെ നേരിട്ട് കാണാനായിട്ട്. നമ്മുടെ പെരിയാറിലേക്കുള്ള എല്ലാ യാത്രകളിലും തന്നെ ഇവയെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ശരിക്കും ഇവയുടെ ലൈഫിൻ്റെ ഏകദേശം ഒരു 80% ഇവർ മരത്തെ തന്നെ ആയിരിക്കും കഴിയുക. അങ്ങനെ താഴേക്ക് ഇറങ്ങാറില്ല. ഇവിടെ നമുക്ക് കുറേ പന്നികളെ കാണാം കേട്ടോ. പന്നികളുടെ പുറത്ത് എന്തൊക്കെയോ കിളിയിരിപ്പുണ്ട്. അതുപോലെ തന്നെ കുറേ വൈറ്റ് നെക്ഡ് സ്ട്രോക്ക് ഇതിൽ പറന്ന് കിടപ്പുണ്ട്. അമാരെ ഒന്ന് വീഡിയോയിലേക്ക് ആക്കാൻ പറ്റുമോ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ പന്നികളുണ്ട്. അമാരിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ നടന്ന് നല്ലൊരു ഓപ്പൺ പ്ലേസിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഇത് കാണാം. കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. മേ ബി ഈ തവണ ഇവിടെ തന്നെ ആവാം. എനിവേ നമുക്കിപ്പോൾ കാട്ടുപന്നികളെ കിട്ടി. ഇവിടെയാണ് നോക്കി എത്ര വിശാലമായിട്ടുള്ള ഓപ്പൺ ഏരിയയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ സൈറ്റിംഗ് ഉണ്ട്. എന്ത് രസമെന്ന് അറിയാം വിഷ്വൽ എടുക്കാനായിട്ട്. പക്ഷേ ഇന്നും നമുക്ക് ഭാഗ്യമില്ല. കഴിഞ്ഞ തവണയും നമുക്കിവിടെ ഒന്നും കാണാനില്ലായിരുന്നു. ഈ തവണ അതുപോലൊക്കെ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് സ്ട്രോക്കുകൾ വട്ടമിട്ട് പറന്നായിരുന്നു. പക്ഷെ അതുങ്ങളെ കിട്ടിയില്ല. നമ്മളതിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണത്. അവർ തന്നെ നമുക്ക് തന്നു വിട്ടേക്കുന്ന ഫുഡാണ് നമ്മൾ എടുക്കുക. ഉണ്ടോ ഓരോ പാത്രത്തിലാക്കിയിട്ടാണ്. അതെ, പുള്ളി 3-4 പ്രാവശ്യം ഇവിടെ വന്നേക്കുന്നുണ്ട്. പുള്ളിക്ക് ഇത് സിമ്പിളാണ്. ഉണ്ടോ ഫുഡ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റൈൽ കണ്ടോ. ജസ്റ്റ് ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്നു. പുള്ളിക്കാരൻ ഒരെണ്ണത്തിനകത്ത് കറി, ഒരെണ്ണത്തിനകത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും, ഒരെണ്ണത്തിനകത്ത് ഉച്ചയ്ക്കത്തെ ലഞ്ചും ആയിരിക്കും ഉണ്ടാവുക. ആളെ കൂടെ ഒരു ഹെൽപ്പ് ചെയ്യും. ഇതിലേതാണ് നമുക്ക് നോക്കാം. രാവിലത്തെ ഫുഡ് ഇതാണ് നമുക്ക് രാവിലത്തെ ഫുഡ്. ഇതും കടലക്കറി ആകാനാണ് സാധ്യത. എല്ലാ തവണ എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇത് ഉച്ചക്കത്തെയാണ് കേട്ടോ. റൈസ്. ഇതാണ് കടലക്കറിയാണ്. കടലക്കറി നമ്മുടെ രാവിലത്തെ. യെസ്. ഓക്കെ.
ആൾക്കൂടൊരു ഹെൽപ്പ് ബ്രോയുണ്ട് ഒന്ന് കൂടെ കേട്ടോ. ബെൽജിയമാണ് ആളുടെ സ്ഥലം. ആളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പതിയെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ നിന്ന് ഹൈക്കിംഗ് ആണ്. കുറച്ച് ദൂരം കൂടെ നിരപ്പുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഹൈക്കിംഗ് ആണ്. അപ്പം ഇതുവരെ നമ്മൾ വന്ന വഴിക്ക് നമുക്ക് 2 കാട്ടുപോത്തുകളെ അതുപോലെ തന്നെ മ്ലാവിനെയൊക്കെ കണ്ടു. പക്ഷേ ഒന്നും നമുക്ക് എന്താ പറയുക വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് വേറെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഉറപ്പൊന്നുമില്ല. എന്താണേലും നമുക്ക് പോയി നോക്കാം. അങ്ങനെതാ നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ളത് നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. പക്ഷേ എന്താണേലും നേരത്തെ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നിനെ മേളിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ മടുക്കും ശരിക്കും. അത് നന്നായിട്ട് അറിയാം. നമ്മൾ കബനിയിൽ പോയ സമയത്ത് അവിടുത്തെ റോഡിന് 2 സൈഡിലുമുള്ള വഴി സ്ഥലങ്ങൾ നല്ല പച്ചപ്പ് വിരിച്ച മൈതാനം പോലെ കിടക്കുന്നത് കണ്ടിരുന്നു. നമുക്കിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതേ രീതിയിലാണ് കാണാൻ പറ്റുന്നത്. നല്ല രീതിയിലെ പച്ചപ്പാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഒരു കാടിൻ്റെ ഭയാനക അവസ്ഥയൊന്നും തോന്നുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട് നടക്കാനൊക്കെ ആയിട്ട്. നമ്മുടെ യാത്ര പതിയെ കയറ്റം കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു മടുപ്പൊക്കെ തോന്നുന്നുണ്ട്. ഇരുന്നാൽ പോലും കുഴപ്പമില്ല. അടിപൊളി. നമ്മളൊരു ഇറക്കം ഇറങ്ങുവാണ് കേട്ടോ. താഴെ കൂടെ കുഞ്ഞൊരു കാട്ടരുവി ഒഴുകുന്നുണ്ട്. അവിടെ തെളിഞ്ഞ വെള്ളം പോകുന്നത്. വഴിയാണല്ലേ? അതെ അതെ. എന്താ മൊത്തം ഞങ്ങൾ 6 പേരുണ്ട് കേട്ടോ. തിരിച്ചു കയറി പോകണം. തിരിച്ചു കയറി പോകണം. അയ്യോ അയാൻ ട്രാപ്പടെന്ന് പറയുന്ന അവസ്ഥയായി പോയി. നമ്മൾ വന്ന വഴിക്കുന്നത് വീണ്ടും തിരിച്ചു കയറുകയാണ് കേട്ടോ. അയ്യോ അമ്മ. എൻ്റെ കയ്യിൽ ഗത പോലെ ക്യാമറയും ട്രൈപോഡും ഒക്കെ ഉണ്ട്. ഇത് വെച്ചിട്ടാണ് ഈ നടപ്പ്. ഭയങ്കര റിസ്ക്കാണ്. വേറെ എന്നുവെച്ചാൽ ഒരു സ്ലൈഡ് ചെയ്തിരിക്കുന്നൊരു ലാൻഡ്സ്കേപ്പിലൂടെയാണ് പോകുന്നത്. തെന്നിക്കഴിഞ്ഞാൽ നേരെ താഴെ കിടക്കും കേട്ടോ. പക്ഷെ ട്രൈപോഡ് കൊണ്ടുവന്നൊക്കെ വെറുതെ ആയി തോന്നുന്നു. സൈറ്റിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. ഓ, അവിടെ ഒരു പാറ കവർ ചെയ്യാനായിരുന്നു കേട്ടോ ഇന്ന് വട്ടം കയറി വന്നത്. എൻ്റെ മേ ട്രൈപോഡൊക്കെ താങ്ങി പിടിച്ച് ഏറ്റവും കയറി അമ്മേ.
ഒരാളെതിരെ പോയി, പുള്ളി അതിലേ കയറി. മുള്ളിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കുനിഞ്ഞൊക്കെയാണ് കേട്ടോ പോകുന്നത്. അയ്യോ അമ്മ, നന്നായിട്ട് വേർക്കാൻ തുടങ്ങി. കഴിഞ്ഞ തവണ നമ്മൾ വന്ന റൂട്ടല്ല കേട്ടോ, എൻ്റെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് മാത്രമേ ഉള്ളൂ നമ്മൾ കറക്റ്റ് കഴിഞ്ഞ തവണ വന്ന റൂട്ട്. ബാക്കിയെല്ലാം വ്യത്യസ്തമായിട്ടുള്ള റൂട്ടിലൂടെയാണ് പോകുന്നത്. മുള്ളാണ് കേട്ടോ, രക്ഷയില്ല. അയ്യോ വഴി തീർന്നു. ഉണ്ട് കേട്ടോ, വഴിയുണ്ട് വഴിയുണ്ട്. നമ്മൾ മുമ്പേ കണ്ട കാട്ടരുവിയുടെ സൈഡിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. നല്ല രസമുണ്ട് വെള്ളം കാണാൻ. അധികം വെള്ളമൊന്നുമില്ല, ഷെയറാണ്, പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഒരു മരം കിടക്കുന്നുണ്ടോ? എന്നെ മൂക്കടച്ചിരിക്കുക, ചോദിക്കരുത്. ഒരു ഉടുമ്പിനെ പോലും കാണാനില്ലല്ലോ ഈശ്വര. നമ്മളിതാ കൊങ്ങണിക്കാടുകൾക്കിടയിലൂടെ. കൊങ്ങണിയുണ്ട്. അയ്യോ അയ്യോ, നമ്മൾ ഓരോ വഴി ഉണ്ടാക്കിയാണ് കേട്ടോ പോകുന്നത്. കാര്യം പ്രോപ്പറായിട്ട് ഇതിലെ വഴിയൊന്നും കാണാനില്ല. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഗൈഡ് ചേട്ടൻ പോകുന്ന കൂട്ടത്തിൽ അതിൻ്റെ പുറകെ പോകണം കേട്ടോ. ഇഷ്ടം പോലെ മുള്ളുണ്ട്, കുനിഞ്ഞൊക്കെയാണ് പോണത്. അയ്യോ മടുത്ത് ഭണ്ടാറ് തുടങ്ങി കേട്ടോ. നമുക്ക് കയറി വന്ന വഴിക്ക് സൈറ്റിംഗ് ഒന്നും ആദ്യം ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെ യാത്ര ശരിക്കും മടുപ്പാണ്. എങ്കിൽ പോലും പുതിയ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കയറി വന്നു. നമ്മുടെ കയറ്റം കുറച്ചായതേ ഉള്ളൂ, ഇനി വലിയ കയറ്റം കയറാൻ കിടക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അത് മൊട്ടക്കുന്നിലേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും മടുത്തു പോകും, മരങ്ങൾ പോലും ഇല്ലാത്ത ഏരിയയിലേക്കാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു കാട്ടരുവിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തണലെല്ലാം ഉണ്ട് കേട്ടോ. കുറേ ആശ്വാസമായി നമ്മൾ കയറി വന്നെടുത്തുനിന്ന് ഒരു കുറച്ച് നേരം ഇരിക്കാൻ കിട്ടിയപ്പോഴത്തേനും. ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. നമുക്കധികം ആനിമൽ സൈറ്റിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും, നിങ്ങൾ കാണാൻ മറക്കരുത്. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ബാക്കി പാർട്ടുമായിട്ട് വേഗം കാണാമെന്ന വിശ്വാസത്തോടെ ദിസ് ഈസ് മാർവലസ് ടീം സൈനിങ് ഓഫ്. ഇതുണ്ടോ മൃഗങ്ങൾ കയറി മേഞ്ഞിട്ട് പോയിരുന്നത് ആനയാണ് കേട്ടോ. ഉണ്ടോ കാൽപ്പാട് കാണാം. നമുക്ക് താഴെ നമുക്ക് തമിഴ്നാട് കാണാം. എന്നിട്ട് ഈ പൊന്നാനകളെ നിങ്ങളൊക്കെ എവിടെ പോയി കിടക്കുമോ? ഈ കാട്ടിൽ ആനയില്ലേ? പിണ്ടം മാത്രമേ ഉള്ളൂ. നമുക്ക് ആന കിട്ടുന്നുണ്ട്. എല്ലാവരും തിരിഞ്ഞു വിടും കേട്ടോ. ആ ചള്ളക്കകത്ത് പൊതഞ്ഞ് നിൽക്കാൻ നോക്കി. അടിപൊളി. അപ്പോൾ ഇതാ കാട്ടുപോത്ത് ഒന്നല്ലായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അവരെയും കണ്ടു, 2 ആനകളെയും കണ്ടു. വളരെ സന്തോഷമായി കേട്ടോ. നമ്മുടെ യാത്ര ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമുക്കിതാ ഇവരെ കിട്ടിയത്. അവിടെ അവരെന്തോ സൈറ്റിങ് കണ്ടിട്ടുണ്ട്. മ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ.